ചെമ്മീൻ കോക്കനട്ട് റോസ്റ്റാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. കുടപ്പുളിയിട്ട ചെമ്മീൻ കോക്കനട്ട് റോസ്റ്റ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയത്. ഇതെങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. കാണാത്തവർ പഴയ വീഡിയോ കണ്ടാൽ മതി. ചെമ്മീൻ കഴുകി മുറിച്ച് ഇത് ഹാഫ് ബോയിലാണ്, പകുതി കുക്ക് ചെയ്തെടുത്തേക്കാണ്. അങ്ങനത്തെ ചെമ്മീൻ 200 ഗ്രാം. 100 ഗ്രാം കോക്കനട്ട്, തേങ്ങ ചെറുതായിട്ട്, ഇളഞ്ഞീനാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, അരിഞ്ഞ് കുക്ക് ചെയ്തത്. ഇതിനകത്ത് ചെമ്മീനും കോക്കനട്ടും ഞാൻ കുക്ക് ചെയ്ത് എടുത്തേക്കുന്നതാണ്, എളുപ്പത്തിൽ വേഗം കാണിക്കാൻ വേണ്ടി. അതിൻ്റെ കൂടെ സബോള, 2 വലിയ സബോള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്, 4 ഗ്രീൻ ചില്ലി പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ പിഞ്ച് ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, മുഴുവൻ മുളക്, മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, സ്വല്പം മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുടപ്പുളി 2, 3, 4 ചെറിയ കുഞ്ഞു കഷ്ണം, വെള്ളം, ഉപ്പ്, വെളിച്ചെണ്ണ ആവശ്യത്തിന്. പാൻ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. ചൂടായ ഓയിലിലോട്ട് അണിയൻ, സബോള സ്ലൈസ്, അതിൻ്റെ കൂടെ തന്നെ ചെറുതായി അരിഞ്ഞിരിക്കുന്ന ഇഞ്ചി കഷ്ണങ്ങൾ, ഗ്രീൻ ചില്ലി, ഇത് നന്നായി ഇളക്കുക. ഇപ്പോൾ സബോള എല്ലാം നന്നായി മുരിഞ്ഞ് നല്ല മണവും ലൈറ്റ് ബ്രൗൺ കളറുമായി. ഇനി ഇതിലേക്ക് കറി ലീവ്സ്, റെഡ് ചില്ലി ഇട്ട് നന്നായി ഇളക്കുക. അതിനുശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സ്വല്പം ഗരം മസാല. ഈ സമയം ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതെല്ലാം കരിഞ്ഞു പോകും. ഇതിൻ്റെ എല്ലാം പച്ചമണം മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കുടപ്പുളി, തേങ്ങാക്കൊത്ത്, ചെമ്മീൻ എല്ലാം ഒന്നും കൂടി നന്നായി ഇളക്കുക. ഇതെല്ലാം ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്, ചെമ്മീനും കോക്കനട്ടും. അതുകൊണ്ട് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഫൈനൽ പ്രിപ്പറേഷൻ ഒരു 5 മിനിറ്റ് മതി. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാകാവുന്ന ഒരു നല്ലൊരു സ്പൈസി ഡിഷാണ്. എല്ലാം നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വല്പം വെള്ളം, എല്ലാം കൂടി ഒന്നും കൂടി യോജിക്കാൻ വേണ്ടി സ്വല്പം വെള്ളവും. ഇതുവരെ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് സ്വല്പം സോൾട്ടും കൂടി ആവശ്യത്തിന് ആഡ് ചെയ്ത് ഇളക്കി വേവിക്കുക. ഇപ്പോൾ നന്നായി തിളച്ചൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അടച്ചു വെച്ച് ഇത് വേവിക്കുക. വളരെ സ്വല്പ സമയം മതി വേവാനായിട്ട്. 5 മിനിറ്റ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കി നോക്കി ഉപ്പ് ആവശ്യം ടേസ്റ്റ് നോക്കുക. ഉപ്പ് കുറവോ കൂടുതലോ ആണെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ടേസ്റ്റ് പോലെ
ആഡ് ചെയ്യുക. അതുപോലെ ഗ്രേവി ആവശ്യത്തിനനുസരിച്ച് തിക്കായിട്ടോ തിന്നായിട്ടോ വേണം. നിങ്ങളുടെ ഇഷ്ടം പോലെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇപ്പോൾ നല്ല ടേസ്റ്റി ആൻഡ് സ്പൈസി ചെമ്മീൻ കോക്കനട്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഒരിക്കൽ കൂടി എല്ലാവർക്കും പ്രത്യേകം താങ്ക് യു.